ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പി ആട്ടോ ഷെയർ ചെയ്യാൻ പോകണം. നമ്മൾ കുഴക്കോ പരത്തോ ഒന്നും വേണ്ട, നമുക്കില്ല വെജിറ്റബിൾസോ ചിക്കനോ ബീഫോ എഗ്ഗോ ഒക്കെ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റോളാണ് ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ റോളാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം, നമുക്ക് 5 മിനിറ്റ് മതി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ചിക്കൻ റോള് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വഴി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. ഞാൻ ആദ്യം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബീഫാണെങ്കിൽ ബീഫ് വേവിച്ചെടുത്താൽ മതി, എഗ്ഗ് ആണെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനൊന്ന് തിരുമ്മി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മസാല തിരുമ്പിയിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതും കൂടെ പാകത്തിന് വെള്ളം വെച്ചിട്ട് അതൊന്ന് അടുപ്പത്ത് വെക്കണം കേട്ടോ. കുരുമുളക് പൊടി ലാസ്റ്റാണ് ഇട്ടത്, ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ അതങ്ങനെ വേവിക്കാൻ വേണ്ടി നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വലിയ ഉള്ളി, ഒരു 3 വലിയ ഉള്ളിയും ആവശ്യത്തിന് കറിവേപ്പിലയും പിന്നെ ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ വെന്ത് വന്നപ്പോൾ ഞാൻ അതിൻ്റെ ചിക്കൻ മാത്രം ഇട്ട് മാറ്റിയെടുക്കുകയാണ്. അതിൻ്റെ സ്റ്റോക്ക് നമുക്ക് ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വേറൊരു മസാലപ്പൊടിയും നമുക്ക് നമ്മുടെ ഉള്ളിയിൽ ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ വലിയ ഉള്ളി വയറ്റിയിൽ നമ്മൾ ഈ മസാല മാത്രമായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടാവും. നമ്മൾ എഗ്ഗൊക്കെ ഇടുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ബീഫൊക്കെ ആണെങ്കിൽ അതിൻ്റെ സ്റ്റോക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വയറ്റി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു എഗ്ഗാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി 2 എഗ്ഗ് കൊടുക്കാം. ഇത് മിക്സിയിലിട്ടിട്ട് നമുക്കൊന്ന് കറക്കിയെടുത്താലും മതി. ഞാനിപ്പോൾ അതെങ്ങനെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഞാനിതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ബാറ്ററാക്കി എടുക്കുകയാണ്. ഈ ഒരു ജ്യൂസിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അതങ്ങനെ മാറ്റി വെച്ചിട്ട് ചിക്കൻ ഞാൻ ഒന്ന് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കൈ വെച്ചിട്ട് തന്നെ പിച്ചി കൊടുക്കുകയാണ്. മിക്സിയിലൊന്നും ഇടുന്നില്ല. നമുക്ക് കടിക്കാൻ കിട്ടണമെങ്കിൽ ഇങ്ങനെ പിച്ചി ഇടണം. അപ്പോൾ അത് പിച്ചി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളൂ, മുക്കി പൊരിച്ചിട്ടൊന്നുമില്ല. നമ്മുടെ ബാറ്റർ നമുക്ക് ഓരോ അപ്പം പോലെ, നമ്മൾ ദോശയൊക്കെ ചുടുന്ന പോലെ അപ്പം പോലെ ചുട്ടെടുത്തതിന് ശേഷം കനല്ലാതെ ചുട്ടെടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഉള്ളിയും ചിക്കനും ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നമ്മുടെ ഈ ഒരു ഇതിൽ വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ദോശമാരി ചുട്ട് ഈ ഒരു ഇതിൽ ഇനി നമ്മൾ മൈദ പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് 2 സൈഡിലും 4 സൈഡിലും ഏകദേശം ആക്കി കൊടുത്തതിന് ശേഷം മടക്കുന്ന രീതി വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ഇത് നല്ല ഒട്ടും നമുക്ക് ഹാർഡ് ആവില്ല കേട്ടോ. നമുക്ക് കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ പല്ലില്ലാത്തവർക്ക് വരെ കഴിക്കാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് സോഫ്റ്റ് നല്ല ജ്യൂസി ആയിട്ട് തോന്നും. നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് ഹാർഡായി പോകില്ലേ. കുറച്ച് ഓരോ സൈഡൊക്കെ ഓരോ കോണൊക്കെ ആയി വരുന്നിടത്തൊക്കെ നമുക്ക് കുറച്ച് കടിക്കുമ്പോൾ കുറച്ച് ഹാർഡായി തോന്നും. ഇങ്ങനെ ആകുമ്പോൾ സുഖമാണ് കേട്ടോ. നല്ല എളുപ്പമാണ്, പിന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ മടക്കിയെടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് മടക്കിയെടുക്കാം കേട്ടോ. നമ്മൾ നൈസായിട്ട് ഇങ്ങനെ ചുട്ടെടുത്താൽ മതി കേട്ടോ. ഒരു തവി ഒഴിച്ചിട്ട് അങ്ങനെ വട്ടത്തിൽ നമ്മൾ ദോശയൊക്കെ ചുടുന്ന പോലെ പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയ മിക്സ് ഇതിനുള്ളിൽ വെച്ചിട്ട് മടക്കുന്നത് ഇങ്ങനെ. ഇപ്പോൾ മടക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. പരത്തൊക്കെ ചെയ്യുമ്പോൾ നമ്മളത് കുഴക്കണം, പിന്നെ അത് പരത്തിയെടുക്കണം. അതിൻ്റെ അത്ര ഇതൊന്നുമില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കരുത്. അപ്പം എത്ര എണ്ണ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ഇത്ര എണ്ണ ഉണ്ടാക്കി മാറ്റി വെക്കുകയാണ്. സിമ്പിളാണ്, നല്ല സോഫ്റ്റ് കേട്ടോ. പൊട്ടിപ്പോകാൻ നോക്കണം, കാരണം കനല്ലാതെ പരത്തുമ്പോൾ നമുക്ക് ഒന്ന് മടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഞാൻ 2 മുട്ട ഒരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ എത്രയാണ് ഉണ്ടാക്കിക്കണേ അതിനനുസരിച്ചിട്ട് ഒഴിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ 2 എഗ്ഗ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി, അല്ലെങ്കിൽ വേണ്ട കുരുമുളക് ഇട്ട് കൊടുത്താൽ മതി. കുരുമുളക് പൊടി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ റസ്ക് പൊടി എടുത്തിട്ടുണ്ട്. ബ്രെഡ് ക്രംസോ എന്തോ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ റസ്ക് പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ബാറ്ററിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചതൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം റസ്ക് പൊടിയിലൊന്ന് ഇട്ടിട്ട് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ഡയറക്റ്റ് നമുക്ക് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനപ്പോൾ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നമ്മൾ എന്തോ ഓയിലാണ് ഉണ്ടാക്കുക അത് എടുത്താൽ മതി. ഞാൻ ഓയിൽ വെച്ച് അതൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഓരോന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ നമ്മളിതാ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായപ്പോൾ നമ്മൾ എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. 2-3 ഉള്ളിയും കറിവേപ്പിലയും കുറച്ച് ചിക്കനും മാത്രമേ നമ്മൾ മിക്സിയിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ കുറച്ചും ഒരു അര കപ്പ് മൈദയും ഒരു മുട്ട എടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ അപ്പമൊക്കെ ചുടുന്ന പോലെ ചുട്ടെടുത്തതിന് ശേഷം മിക്സ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പെട്ടെന്ന് കഴിയും. ഞാൻ പറയുന്ന പോലെ തന്നെ ഇത് സിമ്പിളാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായില്ലെങ്കിൽ എന്തായാലും ഡിസ്ലൈക്കും ചെയ്യാം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുൻ വീഡിയോസ് കാണുക. സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വ്ളോഗൊക്കെ ആയി വരുന്നവരെ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. അസ്സലാമു അലൈക്കും.